ഹായ് ഫ്രണ്ട്സ്, മാസ്റ്റർ ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് MP3 ആണ്. നമ്മൾ പാട്ട് കേൾക്കാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യുന്ന ഒരു MP3 ആണ്. 8 GB സ്റ്റോറേജ് ഉള്ള ഒരു MP3 ആണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. നമ്മൾ വെറുതെ പറഞ്ഞ സമയം കളഞ്ഞില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ MP3 എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കമ്പനീൻ്റെ നെയിം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ കമ്പനിയുടെയാണിത്, കാണുന്നുണ്ടായിരിക്കും. കുറച്ച് യൂസ് ചെയ്തുകൊണ്ട് കുറച്ച് സ്ക്രാച്ച് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ഇതുണ്ടായിരുന്നു, ക്ലിപ്പ് ഉണ്ടായിരുന്നു, നമ്മുടെ വിരലിൽ ഇങ്ങനെ ഇടാൻ പറ്റുന്ന ഒരു ക്ലിപ്പ് ഉണ്ടായിരുന്നു, അത് പൊട്ടിയിട്ടുണ്ട് ചെറുതായിട്ട്. ഇതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഇത് സ്വിച്ച് ഓൺ ചെയ്യുന്നത്, ഈ MP3 സ്വിച്ച് ഓൺ ചെയ്യുന്നത് ഇതെവിടെയാണ്. ഇത് അമർത്തി പിടിച്ച് കഴിഞ്ഞാൽ സ്വിച്ച് ഓൺ ആവും. പിന്നെ ഇതിന് 8 GB സ്റ്റോറേജ് ആണ് ഉള്ളത്. ഓൺ ചെയ്യാം. ഇതിവിടെ പിടിച്ച് അമർത്തി ഒരു ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓൺ ആവുന്നതാണ്. ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം വരുന്നത് മ്യൂസിക് എന്ന് പറഞ്ഞിട്ട്, പിന്നെ ഫിറ്റ്നസ് എന്ന് പറഞ്ഞിട്ട്, പിന്നെ റെക്കോർഡ്, സെറ്റിങ്സ്, പിന്നെ റേഡിയോ, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിൽ വരുന്നത്. നമുക്ക് റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ അതിൻ്റെ മൈക്ക് ഉണ്ട്. ഇതാണ് ഇതിൻ്റെ മൈക്ക്. ഇനി നമ്മൾ MIC എന്ന് എഴുതിയിട്ടുണ്ടാവും. ഇതാണ് ഇതിൻ്റെ മൈക്ക്. ഇവിടെ തന്നെ ഇയർഫോണിനുള്ള സോക്കറ്റും ഉണ്ട്. ഇതിലൂടെ ഒരു ഇയർഫോൺ, നല്ലൊരു സൗണ്ട് കിട്ടുന്ന ഇയർഫോൺ ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എനിക്ക് യൂസ് ചെയ്ത് കേട് വന്നു പോയി. അതിലൊരു ഇയറിൽ കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനമാണിത്. ഇത് ഇയറിൻ്റെ പുറത്തുള്ള സ്ഥലത്ത് ഇങ്ങനെ ഇത് വെച്ച് ഇവിടെയാണ് ഇയർഫോൺ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സ്ഥലത്താണ് ഇതിൻ്റെ ഇയർ അത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതതിൻ്റെ കൂടെ ഇതേപോലെ 2 അതിലുണ്ടായിരുന്നു. ഇത് ഒരു 2 ഇയറിലും സെറ്റ് ചെയ്യാനുള്ളത്. നമുക്ക് ഇതിനെക്കുറിച്ച് നോക്കാം. ഇതിൻ്റെ നമുക്ക് ഇവിടെയാണ് ഇത് നീക്കാനുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ 2 ബട്ടൺ ഉണ്ട്. ഇങ്ങോട്ടേക്ക് ആക്കി കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ മാറ്റാം. അപ്പോൾ നമുക്കിത് മ്യൂസിക് എടുക്കാം. നമ്മളിതിൽ ഏകദേശം ഒരു 1000-ൻ്റെ അടുത്ത് മ്യൂസിക്കിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് ബട്ടൺസുകൾ കാണുന്നുണ്ട്. നൗ പ്ലേ എന്ന് കണ്ടിട്ട് കുറച്ച് ഇതിൽ ലിസ്റ്റ് നൗ പ്ലേ ചെയ്യുന്ന, ഇപ്പോൾ എന്താണ് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് ഇത് അമർത്തിക്കഴിഞ്ഞാൽ അത് കിട്ടും. അത് ഫസ്റ്റ് വരുന്നത്. സെക്കൻഡ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിസ്റ്റാണ്, മ്യൂസിക് ലിസ്റ്റാണ്. ഇത് അമർത്തിക്കഴിഞ്ഞ് മാറ്റി ഇത് അമർത്തി കഴിഞ്ഞാൽ അത് കിട്ടും. ഇവിടെ നമുക്ക് ലിസ്റ്റ് നോക്കി കണ്ടുപിടിച്ച് എടുക്കാവുന്നതാണ്. നമ്മൾ ഈ മേലത്തെ ഈ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ മുന്നോട്ട് പോകും. എന്നിട്ട് ഈ മ്യൂസിക് ലിസ്റ്റിൽ നിന്ന് ഏത് കാണിച്ചാൽ നമുക്ക് എടുക്കാം. ഇങ്ങനെ മാറ്റി എടുക്കാം. എന്നിട്ട് നമുക്ക് ഇതെല്ലാം വേണ്ട വെച്ചാൽ നമുക്ക് മൈ പ്ലേലിസ്റ്റ് വേണ്ടിയിട്ടുള്ള ഓർമ്മയുണ്ട്. ഞാൻ ഇപ്പോൾ അതിലൊന്നും വെച്ചിട്ടില്ല ഒന്നും. അപ്പോൾ പ്ലേലിസ്റ്റ് കണ്ട 1 2 3 4 ഓരോ ലിസ്റ്റിൽ ഓരോന്ന് ഇടാം കേട്ടോ. അങ്ങനെ ഫയൽ നാവിഗേറ്റർ, ഇതിൽ നമ്മളിപ്പോൾ സെലക്ട് ചെയ്ത് വെച്ചതൊക്കെ ഫയൽ റെഡി ആയിട്ടുണ്ട്. ലോസ്റ്റ് ഇതിൽ ഫയലായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഫയൽ വരുന്നുണ്ട്. ഓരോ ഫയലായിട്ട് ഇതിൽ വരുന്നുണ്ട്. ഇതിൽ ഓരോ ഫയലുകളുണ്ട്. തൊട്ട് കഴിഞ്ഞാൽ ആ ഫയലിലുള്ള പാട്ടുകൾ മാത്രം അങ്ങനെ വരും. സെലക്ട് ചെയ്ത് നമ്മൾ ഇയർഫോൺ പോഡിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇയർഫോണിൽ കേൾക്കുന്നു. അപ്പോൾ ഇത് ഒരു കാര്യമാണ്. പിന്നെ ഇതിൻ്റെ വോളിയം ബട്ടൺ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. നമുക്കിതിൻ്റെ പാട്ട് വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. നമ്മൾ പാട്ട് കാരണം പ്ലേ ചെയ്യാന്ന് വെച്ചാൽ ഇവിടെ പോസ് ചെയ്തിരിക്കുകയാണ് ഈ പാട്ട്. 2 ലൈൻ ഡബിൾ ലൈനിൽ ഒന്നും കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് പാടാൻ തുടങ്ങും. അപ്പോൾ ഇവിടെ കുറേ കാര്യങ്ങളുണ്ട്. ഇവിടെ ഇത് ഓണാണെന്നുള്ള ഒരു സിഗ്നലും ഇവിടെ ബാറ്ററീൻ്റെ ഒരു സിഗ്നൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ബാറ്ററീൻ്റെ ഒരു സിഗ്നൽ കൊടുത്തിട്ടുണ്ട്. അത് ബാറ്ററീനെ നമുക്ക് നോക്കി കാണാൻ പറ്റും. ഇതിൽ പിന്നെ എത്ര പാട്ടുണ്ട് എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിലെത്ര പാട്ടുണ്ട് നമുക്കറിയാൻ വേണ്ടിയിട്ട് അത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 5ാമത്തെ പാട്ടാണ് പാടുന്നത്. നമുക്ക്
എത്രാമത്തെ പാട്ട് വേണമെങ്കിൽ വെച്ച് പാടിക്കാം. നിങ്ങൾ സെർച്ച് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഇതിൽ 1745 പാട്ടുണ്ട്. ഇപ്പോൾ 1741 പാട്ടാണ് ഇതിൽ പാടുന്നത്. ഇതിൽ ലിസ്റ്റ് ഉണ്ട്. 1745 8 GB സ്റ്റോറേജ് ഉള്ള ഒരു ഇതാണ്. ഏകദേശം 1000 മുകളിൽ കൊള്ളുന്നുണ്ട്. 1000 ഇപ്പം തന്നെ 1745 അങ്ങനെ ഇത് ഓണായിട്ടുണ്ട്. ഇനി ഇതിൽ വോളിയം ബട്ടൺസ് എവിടെയാണുള്ളത്? ഇതിൻ്റെ വോളിയം ബട്ടൺ ഇതാ പ്ലസ് മൈനസ് എന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ പ്ലസ് അമർത്തുമ്പോൾ അവിടെ വോളിയം റൈസ് ആവുന്ന കാണാം. പിന്നെ നമ്മൾ കൂടുതൽ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇവർ പറയും ഇത് ഇയറിന് പ്രശ്നമാണെന്നുള്ള വരും. കാണിച്ചു തരാം. എപ്പോൾ കണ്ട പോലെ തന്നെ ആ ഒരു ഇത് കൂടുതലാവും. ഇനി കൂടുതലാണ് സൗണ്ട് എന്ന് പറയുന്ന ഒരു സിഗ്നലും കൂടി വരും. പിന്നെ ഇനിയുള്ളത് ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ലോക്ക് ഉണ്ട്. ഇനി ഒരു ലോക്ക് ചെറിയ അമർത്തി പിടിച്ച് കഴിഞ്ഞാൽ നമ്മളിതാ ചെറിയ കുട്ടികൾക്കാറ്റം കൊടുക്കുകയെന്ന് വെച്ചാൽ ലോക്കായി കഴിഞ്ഞാൽ ഇനി നമ്മൾ എന്ത് ബട്ടൺ തൊട്ടാലോ ഇങ്ങനെ ലോക്കാണെന്ന് മാത്രമാണ് പറയുക. അപ്പോൾ ഏത് ബട്ടൺ നമ്മളിപ്പോൾ ഏത് ബട്ടൺ അമർത്തിയാലും ലോക്കാണെന്ന് തന്നെ പറയുള്ളൂ. നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നമുക്ക് അൺലോക്ക് ചെയ്യണം വെച്ചാൽ ഇത് ഒന്ന് അമർത്തി പിടിച്ച് നിൽക്കുക. അപ്പോൾ അതിൽ അൺലോക്കാവും. അൺലോക്കായി വന്നു. ഇനി നമുക്ക് ഏത് വേണമെങ്കിലും ക്ലിക്ക് ചെയ്യാം. ഇങ്ങനെയുണ്ട്. പിന്നെ ഇതിൻ്റെ ചാർജിങ് USB കേബിൾ കണക്ട് ചെയ്യാനുള്ളത് ബോർഡ് ഇവിടെ അടച്ചിട്ടുണ്ട്. അവിടെ ഇങ്ങനെ ഒരു കവർട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇവിടെ ഇങ്ങനെ മെല്ലെ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്കിതാ ഇങ്ങനെ ഓപ്പണായി കിട്ടും. ഇവിടെ ഈ ഒരു USB കേബിൾ അവർ തന്നിട്ടുണ്ട്. അത് USB കേബിളാണ്. ഇത് ചെറിയ കേബിളാണ്. നമുക്ക് USB കേബിൾ അഡാപ്റ്ററില്ല, കേബിൾ മാത്രമേ ഉള്ളൂ. കേബിൾ കറക്റ്റായിട്ട് ഇവിടെ കണക്ട് ചെയ്യാം. കമ്പ്യൂട്ടറിലേക്ക് കണക്ട് ചെയ്യാം. സ്മാർട്ട് ടിവിയിലേക്ക് കണക്ട് ചെയ്യാം. അല്ലെങ്കിൽ USB കൺവേർട്ട് ചെയ്തിട്ട് ചെറിയ പിന്നാക്കി നമുക്ക് ഫോണിൽ കണക്ട് ചെയ്യാം. അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് ഇത് TV-യിലേക്ക് കണക്ട് ചെയ്യുക, ഫോണിലേക്ക് കമ്പ്യൂട്ടറിലേക്ക് കണക്ട് ചെയ്യുക പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ലാപ്ടോപ്പിൻ്റെ ചിഹ്നവും പിന്നെ കാണിക്കുന്നത് നമ്മുടെ MP3 ഇങ്ങനെ ചെയ്തിട്ട് ഒരു ആരോ കാണിച്ച് ഒരു MP3 ചിഹ്നമാണ് കാണിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് TV-യിലേക്ക് എങ്ങനെയാണ് ഫോണിലേക്ക് എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നതിനുള്ള കാര്യത്തിൽ നോക്കാം. അപ്പോൾ ഇതിങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഇത്ര കാര്യങ്ങളുള്ളത്. പിന്നെ ഇത് പോസ് ചെയ്യാനും ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനൊക്കെ ഇതാണ്. പിന്നെ ഇതിൽ കുറച്ച് സെറ്റിങ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ റേഡിയോ എന്ന് പറഞ്ഞാൽ റേഡിയോ ചാനൽ കറക്റ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റേഡിയോ കേൾക്കാവുന്നതാണ്. ചാനൽ ഏതാണ് വർക്ക് ചെയ്യുന്നത് അതിപ്പോൾ സ്റ്റോപ്പായി കറക്റ്റായി നിൽക്കും. 87.5 എന്നുള്ള ഒരു ചാനൽ ആയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഞാൻ ഇയർഫോൺ വെച്ചുകൊണ്ടൊന്നും കേൾക്കുന്നില്ല. 108.0. പിന്നെ ഉള്ളത് ഫിറ്റ്നസ്സിൽ എന്തൊക്കെയാണുള്ളതെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഫിറ്റ്നസ്സിന് പറ്റിയ മ്യൂസിക് ഇതിൽ കൊടുത്തിട്ടുണ്ട്. സ്പോർട്സ് സെറ്റിങ്സ്, ബോഡി വെയ്റ്റ് നമുക്ക് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കാവുന്നതാണ്. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ വെയ്റ്റ് നമ്മൾ ഇതിൽ അടിച്ച് വയ്ക്കാം. അതിന് ഇവിടെ പ്ലസ് എന്നുള്ളത് കൊടുത്ത് ഇങ്ങനെ പ്ലസ് ചെയ്യാവുന്നതാണ്. ഇവിടെ പ്ലസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പുറത്തേക്ക് മാറ്റാം. എന്നിട്ട് അതും പ്ലസ് ചെയ്യാം, നമുക്ക് മൈനസ് ചെയ്യാം. അങ്ങനെ മൈനസ് ചെയ്യാം, പ്ലസ് ചെയ്യാൻ ഒക്കെ പറ്റും. പിന്നെ ഉള്ളത് റൈഡ് ടൈപ്പാണ്. നമുക്ക് എന്താണ് ഇഷ്ടം എന്നുള്ളത് ടൈപ്പ്, ഏത് ടൈപ്പിലാണ് നമ്മൾ റൈഡ് ചെയ്യുന്നത് വെച്ചാൽ എന്താണ് ചെയ്യുന്നത്, ജോഗിങ്, റണ്ണിങ്, അങ്ങനെ നമ്മൾ എന്ത് എക്സസൈസാണ് ചെയ്യണമെന്ന് വെച്ചാൽ അത് ഞാൻ റൈഡിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ഫസ്റ്റ് ഇവിടെ ഒരു ടൈമറോ അങ്ങനെ എന്തെങ്കിലും തരും. അത് നമുക്ക് എങ്ങനെ വേണമെന്നുള്ളതാണ് ഇതിൽ ചോദിക്കുന്നത്. ടൈമർ കൊടുത്തിട്ടുണ്ട്, ഓക്കെ കൊടുക്കുക. അതൊന്നുമില്ല, അത് വെറുതെ ഒരു സെറ്റിങ്സ് പോലെ തന്നെ. പിന്നെ ഹിസ്റ്ററി നോക്കി കഴിഞ്ഞാൽ ഫയൽസ് ഒന്നുമില്ല, അങ്ങനെയാണ്. പിന്നെ റെക്കോർഡാണുള്ളത്. റെക്കോർഡ് ഓൺ ആയി കഴിഞ്ഞാൽ ഇപ്പോൾ കാണിച്ചു തരാം. ഇതിൽ റെക്കോർഡ് ഓൺ ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ അമർത്തൊന്നും വേണ്ട, ഓണാക്കി ഒരു 1 or 2 സെക്കൻഡ്സിനുള്ളിൽ അത് സ്റ്റാർട്ടാവും. അപ്പോൾ ഇവിടെ നമ്മൾ കൗണ്ടിങ് കാണും. അത് സ്റ്റോപ്പ് ചെയ്യണമെന്ന് വെച്ചാൽ ഒന്നും കൂടി ബാക്ക് അടിച്ചാൽ മതി. ഒന്ന് പോസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബട്ടൺ അമർത്തുക, എന്നിട്ട് വീണ്ടും അമർത്തി കഴിഞ്ഞാൽ വീണ്ടും സ്റ്റാർട്ടാവും. അങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം വരുന്നത്. പിന്നെ സേവ് ചെയ്യാൻ വെച്ചാൽ ബാക്കത്ത് അടിച്ച് കഴിഞ്ഞാൽ സേവിങ് ആവും. അത് റെക്കോർഡായി, അത് നമ്മുടെ ഇതിൽ കാണും. പിന്നെ സെറ്റിങ്സ് ആണുള്ളത്. അടുത്തത് സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യാം. നമുക്ക് പിന്നെ റെക്കോർഡ് മോഡിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, ക്വാളിറ്റി, ഗ്രെയിന്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ
കുറച്ച് ഗ്രെയിൻസ് കുറച്ച് വയ്ക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം നമുക്ക്. റെക്കോർഡ് ക്വാളിറ്റി ഹൈ ആയിരിക്കണം എന്ന് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ പവർ സേവിങ് മോഡിൽ എന്തെങ്കിലും വേണമെന്ന് ഞാൻ കൊടുത്തിട്ടില്ല. നമുക്ക് പവർ സേവിങ് മോഡിലൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ സെറ്റിങ്സിൽ ഇനി എന്തൊക്കെയാണെന്ന് നോക്കാം. പവർ സേവിങ് മോഡിൽ നമുക്ക് ഒന്നില്ലെങ്കിൽ സ്ലീപ്പ് ടൈമർ, ഓട്ടോ പവർ ഓഫ് ടൈമർ, അങ്ങനെ 2 സാധനം സെറ്റ് ചെയ്യാൻ പറ്റും. അതിപ്പോൾ നമുക്ക് എപ്പോഴാണ് സെറ്റ് ചെയ്യാം. നമുക്ക് ഓട്ടോ പവർ ഓഫ് എപ്പോഴാണ് സമയം കറക്റ്റ് ഞാൻ 60 മിനിറ്റിൽ 1 മണിക്കൂർ നമ്മൾ വെറുതെ ഓണാക്കിയിടണമെന്ന് ആവശ്യമില്ല. നമുക്ക് 15 മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ ഓഫ് ആവുന്ന മാതിരി സെറ്റ് ചെയ്യാം. 30 മിനിറ്റ് കഴിഞ്ഞാൽ ഓഫ് ചെയ്യുന്ന സെറ്റ് ചെയ്യാം. ഞാൻ 60 മിനിറ്റിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്, 1 മണിക്കൂർ കറക്റ്റ് ടൈം അറിയാൻ വേണ്ടിയിട്ട്. അതേ സ്ലീപ്പ് ടൈമർ സെറ്റ് ചെയ്യാം. നമുക്ക് പുറത്തേക്ക് പോകുന്നതാണ്, ഡിസേബിളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതും 60 മിനിറ്റ് തന്നെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമുക്കിപ്പോൾ ഡിസേബിൾ ആയി കഴിഞ്ഞാൽ വർക്ക് ചെയ്യാനുണ്ടാവും, അത് സ്റ്റോപ്പായി പോകും. അപ്പോൾ ഈ ടിക്ക് വന്നു കഴിഞ്ഞാൽ കറക്റ്റ് റെഡി ആയി എന്നാണ് അർത്ഥം. പിന്നെ ഡിസ്പ്ലേയിൽ ഒന്നുമില്ല സ്ക്രീൻ സേവർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീൻ സേവറിൽ പിന്നെയുള്ളത് ബ്രൈറ്റ്നെസ് നമുക്ക് ഇതിൽ കറക്റ്റാക്കാം. ബ്രൈറ്റ്നെസ് ഇതിലിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ബ്രൈറ്റ്നെസ്സിൽ ഓരോന്ന് ചെയ്യുമ്പോഴും നമുക്ക് മനസ്സിലാവും കുറയുന്നത്. നമ്മൾ റിയലായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിൽ ബ്രൈറ്റ്നെസ് കുറയുന്നത് ക്ലീനായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾക്ക് ക്ലീനായിട്ട് ഇത് ഡിസ്പ്ലേ ക്ലീനായിട്ട് കാണാൻ വേണ്ടി ഞാൻ ഇപ്പോൾ ഇങ്ങനെ ചെയ്തത്. ഇനി കോൺട്രാക്റ്റ് എന്നിട്ടുള്ള ഒന്നാണുള്ളത്. ഇവിടെ ഒരു ചെറിയൊരു പൊട്ടൽ ഉണ്ടാകൊണ്ടാണ് അങ്ങനെ ഒരു വെട്ട് പോലെ കാണുന്നത്. നമുക്ക് അടുത്തതുള്ളത് ഡിസ്പ്ലേയിൽ എന്താ ഉള്ളത്, സ്ക്രീൻ സേവറാണുള്ളത്. അത് ഇത്ര സെക്കൻഡിനുള്ളിൽ ഓഫ് ആകാൻ വേണ്ടിയിട്ടുള്ളതാണ് സ്ക്രീൻ സേവർ എന്ന് പറയുന്നത്. പിന്നെ വോളിയം ലിമിറ്റ് ഓൺ ആക്കണം, ഓഫ് ആക്കണം. ആ ലിമിറ്റ് നമ്മളിപ്പോൾ അത് കുറച്ച് മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വോളിയം കഴിഞ്ഞാൽ ഒരു ഇയർ ഡാമേജിനുള്ള ഒരു ചിഹ്നം കാണിക്കുന്നത്. അത് സെറ്റ് ചെയ്യണ വേണ്ടിയതാണ്. ആ സെറ്റ് ഓൺ ആയി കഴിഞ്ഞാൽ ആ ലിമിറ്റ് വരെ പോകുള്ളൂ. ഈ ലിമിറ്റ് വരെ പോകുള്ളൂ, അതിൽ കൂടുതലില്ല. അത് ശരിയായി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ നമ്മൾ എന്തൊക്കെ ചെയ്താലോ കൂടില്ല. ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര വേണമെങ്കിൽ അത് കൂട്ടിയെടുക്കാൻ പറ്റും. അതാണ് ഡേറ്റ് ടൈം സെറ്റ് ചെയ്യാം. ഇതിൽ ഡേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ടൈം സെറ്റ് ചെയ്യാം. അങ്ങനെ 24 ഹവേഴ്സിൻ്റെ ആക്കാം, അല്ലെങ്കിൽ 12 ഹവേഴ്സിൻ്റെ 12 കഴിഞ്ഞാൽ വീണ്ടും 1, 2, 3 അങ്ങനെ വരുന്നതാക്കാം. പിന്നെ ലാംഗ്വേജ് സെറ്റ് ചെയ്യാം. കുറച്ച് ലാംഗ്വേജസ് ഉണ്ട്. ഇംഗ്ലീഷ്, ചൈനീസ് ആണ് തോന്നുന്നു, കുറേ ലാംഗ്വേജ് ഉണ്ടോയെന്ന് മനസ്സിലാവില്ല. ഇറ്റാലിയൻ, ഫ്രാൻസ്, ഡഷ്, അങ്ങനെ പിന്നെ കുറച്ച് ലാംഗ്വേജ് എനിക്ക് മനസ്സിലാവില്ല. ചൈനീസ്, ജപ്പാനീസ് ആണെന്ന് തോന്നുന്നു. 3 ലാംഗ്വേജ് കാണുന്നുണ്ട്. ഞാൻ ഇംഗ്ലീഷാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്, മലയാളം ഇല്ലാത്തതുകൊണ്ട് ഇംഗ്ലീഷ് സെറ്റ് ചെയ്തു. പ്ലെയർ ഇൻഫോർമേഷൻ, ആ പ്ലെയറിൻ്റെ MP3 പ്ലെയറിൻ്റെ ഇൻഫോർമേഷൻസാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇനി MP3 50 വേർഷൻ 1.15 ഫ്രീ 412 GB ഇനിയുണ്ട് കേട്ടോ. അല്ല, 412 MB ഇനിയുണ്ട് ഇതെന്നറിയാൻ എന്നാണ് അവർ പറയുന്നത്. ഇവിടെ 412 MB ഇത് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കും. നമ്മൾ നേരത്തെ ഈ പവർ സേവർ കൊടുത്തതിൻ്റെ പ്രശ്നമാണ് ഇങ്ങനെ ഓഫ് ആയിക്കൊണ്ടിരിക്കുന്നത്. 412 MB ഇനിയുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, നമുക്ക് ഇനി ഇത്രയാണ് നമ്മുടെ ഈ MP3യിൽ കൊടുത്തിരിക്കുന്നത്. ഈ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പിന്നെ ഇവിടെ ഒരു റീസെറ്റിനുള്ളൊരു ഹോൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അമർത്തി കഴിഞ്ഞാൽ ഫുള്ള് റീസെറ്റ് ആവും. പിന്നെ ഇത് മുഴുവൻ ഡിലീറ്റ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മ്യൂസിക് പോയിട്ട് ഡിലീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇതിൽ നിന്ന് തന്നെ ഫുള്ള് ഡിലീറ്റ് ചെയ്യാൻ പറ്റും. ഇതിൽ പ്ലേലിസ്റ്റിലല്ല നമ്മൾ പോകേണ്ടത്, മൈ പ്ലേലിസ്റ്റിലെന്ന ഇതിലാണ്. റിമൂവ് ഫ്രം ലിസ്റ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് ഏതെങ്കിലും ഒന്ന് ക്ലിയർ ചെയ്യാൻ പറ്റും. ക്ലിയർ പ്ലേലിസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം പോകും, ഒരെണ്ണം പോലും ഉണ്ടാവില്ല. എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, അറിയേണ്ടത് പോയി തൊട്ട് ഉള്ള മുഴുവൻ എല്ലാം ഡിലീറ്റ് ചെയ്താണ്, വീണ്ടും പോയി ഞാൻ കയറ്റിയതാണ്. അപ്പോൾ ഇത് എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എന്തെങ്കിലും കമ്പ്യൂട്ടർ എന്തെങ്കിലും ഉണ്ടെച്ചാൽ അത് മാറ്റി അപ്പുറത്തേക്ക് ഇട്ടേക്ക്. കാരണം അറിയാം, നമ്മൾ തൊട്ട് ഡിലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു സാധനം ഇന്ന് കിട്ടില്ല, ഫുള്ള് ബ്ലാങ്ക് ആയിരിക്കും. 2 പാട്ട് മാത്രം ഉണ്ടാവും. അത് ഡെമോ വേർഷനിലുള്ള 2 പാട്ട് മാത്രമാണ് ഇതിലുണ്ടാവുള്ളൂ, ബാക്കി. അപ്പോൾ ഇതിൻ്റെ വീണ്ടും ഓഫ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് പോവുക. ഇവിടെ ഉള്ളതാണ് പുറത്തേക്ക് പോകാനുള്ള ബട്ടൺ. ബാക്കോട്ടേക്ക് കഴിഞ്ഞാൽ നമ്മുടെ ടൈമർ വെച്ചിട്ടുണ്ട്, ഇത് അമർത്തി കഴിഞ്ഞാൽ ഓഫ് ചെയ്യും. ഇങ്ങനെയാണ് ഓഫ് ആവുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു, MP3ൻ്റെ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്താൽ നമ്മുടെ ഇടുന്ന എല്ലാ വീഡിയോസും ഇതേപോലുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നോട്ടിഫിക്കേഷനിൽ തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും പറ്റാവുന്നവർക്കൊക്കെ ഷെയർ ചെയ്യുക.